സത്യത്തിൽ എൻ്റെ ഉള്ളിലൊരു ചേഞ്ച് എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായതല്ല. അപ്പോൾ 20 years ഓഫ് ഈ ഇൻഫർമേഷൻ, എനിക്ക് ഈ അറിവ് ആദ്യമായിട്ടുള്ളത് 24 years old ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ സിനിമയിലേക്ക് വന്നത് 16 വയസ്സിലാണ്. 24 ആയിരിക്കുമ്പോൾ വെരി സഡൻ മൊമെന്റ് ഓഫ് റിയലൈസേഷൻ ഹാപ്പൻഡ് ഇൻ മൈ ലൈഫ്. അങ്ങനെയാണ് ഫസ്റ്റ് ചാപ്റ്റർ ഇസ് എൻ ഇൻസിഡന്റ്. ഇറ്റ്സ് എൻ ഇൻസിഡന്റ് വെയർ ഇറ്റ് കുഡ് ഗോ റോങ്. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് അത് കറക്റ്റായി. സോ ഇറ്റ് ഹാസ് ടു ഡു വിത്ത് എൻ എക്സ്പെരിമെന്റ് വിത്ത് സൈലോസൈബിൻ മഷ്റൂംസ്. അപ്പം ഞാനത് അന്നത്തെ അറിവില്ലായ്മയിൽ ഒരു 24 വയസ്സുകാരിയുടെ സാഹചര്യവും അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ഒരു കാര്യമാണ്. പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് അത് ഈ തിരിച്ചറിവിലേക്ക് എത്തിയത് ഓൾറെഡി എൻ്റെ സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട്, ഈ പറഞ്ഞ പോലെ കർമ്മ മസ്റ്റ് ഹാവ് turned it into a good thing. It could turn into a very bad situation. അതിൻ്റെ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസസ്, അതായത് ടഫ്, ബാഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഡിഫിക്കൾട്ട് എക്സ്പീരിയൻസസിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നു. ഫോർ 18 years. അതൊരു ടാസ്ക്കാണ്.